നമസ്കാരം. ലോട്ടറി അടിച്ചാൽ ചെയ്യാവുന്ന 15 കാര്യങ്ങൾ. നമുക്ക് പലവർക്കും അറിയാം, ലോട്ടറി അടിക്കുക എന്നത് വളരെ വലിയ ഭാഗ്യമാണ്. ഇനി ലോട്ടറി അടിച്ച വ്യക്തികൾ ഭൂരിഭാഗവും അവരുടെ പൈസ നഷ്ടപ്പെട്ട് പോകുകയാണ് ചെയ്യുന്നത്. ഒരു ന്യൂസ് റിപ്പോർട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്നു, ലോട്ടറി അടിച്ച വ്യക്തികളുടെ പിന്നീടുള്ള ജീവിതത്തെപ്പറ്റി ഒരു റിപ്പോർട്ട്. 90% വ്യക്തികളും അവരുടെ പൈസ നഷ്ടപ്പെട്ട് എന്നുള്ളതാണ് സത്യം. സോ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന 15 കാര്യങ്ങൾ. ഒന്നാമത്, പ്രൊട്ടക്റ്റ് യുവർ പ്രൈവസി. നിങ്ങളുടെ പ്രൈവസി മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ആരാണോ, നിങ്ങൾ എവിടെ നിന്നാണോ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ നാള് തുടങ്ങിയവയൊന്നും ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. രണ്ടാമത്, തിങ്ക് ബിഫോർ യു ആക്ട്. നിങ്ങൾ ചിലവാക്കുന്ന പൈസ എന്തിന്, എവിടെ എന്നുള്ളത് ചിന്തിച്ചിട്ട് മാത്രം ചിലവാക്കുക. മൂന്നാമത്, ഒരു എക്സ്പേർട്ട് ഫിനാൻഷ്യൽ അഡ്വൈസ് ടീമിനെ ഉണ്ടാക്കുക. ഒരു CAയോ അല്ലെങ്കിൽ ഒരു CSനെയോ അല്ലെങ്കിൽ ഒരു വെൽത്ത് മാനേജ്മെൻറ്റ് അസോസിയേറ്റിനെയോ ഉണ്ടാക്കി എങ്ങനെ ഈ പണം നന്നായി വിനിയോഗിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. നാലാമത്, ഡോണ്ട് സ്പ്ലർജ്. നിങ്ങളുടെ പണം ഒറ്റയടിക്ക് തീർക്കാതിരിക്കുക. അഞ്ചാമത്, ഇൻവെസ്റ്റ് ചെയ്യുക. കയ്യിലുള്ള പണം നല്ല കമ്പനിയിലോ അസറ്റുകളിലോ ഇൻവെസ്റ്റ് ചെയ്യുക. ആറാമത്, ഡോണ്ട് ക്വിറ്റ് ജോബ്. നിങ്ങളുടെ ജോലി മോശമല്ലെങ്കിൽ നിങ്ങൾ ആ ജോലി തന്നെ തുടരുക. ഏഴാമത്, ഡിവൈഡ് യുവർ വിന്നിങ്. കുറേ ഇടങ്ങളിൽ വിൻ ചെയ്ത എമൗണ്ട് 2 ഓപ്ഷനിലായിട്ട് ലഭിക്കും. ഒന്ന്, ഒറ്റയടിക്ക് ഫുൾ എമൗണ്ട് ലഭിക്കുന്നത്. 2, ഇൻസ്റ്റാൾമെൻറ്റ് വൈസിൽ കുറച്ച് കുറച്ചായിട്ട് ലഭിക്കുന്നത്. സോ രണ്ടാമത്തെ ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഇൻസ്റ്റാൾമെൻറ്റ് വൈസ് കുറച്ച് കുറച്ച് പൈസ കിട്ടുന്നത് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. എട്ടാമത്, പേ ഓഫ് യുവർ ഡെബ്റ്റ്. നിങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടുക. ഒരു കടവും ബാക്കി വെക്കാതിരിക്കുക. ഒമ്പതാമത്, പ്രൊട്ടക്റ്റ് യുവർ അസറ്റ്. നിങ്ങളുടെ അസറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പത്താമത്, സെക്യൂർ യുവർ ഫ്യൂച്ചർ ഫോർ യുവർ ഫാമിലി. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഫ്യൂച്ചർ സെക്യൂർ ചെയ്യുക. ഹെൽത്ത് ഇൻഷുറൻസ് ആയിട്ടും ലൈഫ് ഇൻഷുറൻസ് ആയിട്ടും അവരുടെ മുന്നിലേക്കുള്ള ജീവിതം സെക്യൂർ ചെയ്യാൻ ശ്രമിക്കുക. 11, ഡു ചാരിറ്റി വർക്ക്. നമുക്ക് കഴിയുന്ന രീതിയിലുള്ള ചാരിറ്റി വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. 12, ഒരു ക്രിയേറ്റീവ് തോട്ടാണ്, റൈറ്റ് എ ബുക്ക്. നിങ്ങളുടെ ഭാഗ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മുന്നും പിന്നും എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു കഥ എഴുതുക. 13, ട്രാവൽ ദ വേൾഡ്. ലോകം സഞ്ചരിച്ച് കാണാൻ ശ്രമിക്കുക, യാത്രകൾ ചെയ്യാൻ ശ്രമിക്കുക. പല രാജ്യങ്ങളിലും പല രാജ്യങ്ങളുടെ കൾച്ചറും പഠിക്കാനും അറിയാനും ശ്രമിക്കുക. 14, ഡോണ്ട് ചേഞ്ച് ടു മച്ച്. നിങ്ങൾ കൂടുതൽ ചേഞ്ച് ആവാതിരിക്കുക. നിങ്ങളുടെ ലൈഫ് സ്റ്റൈലാവട്ടെ, നിങ്ങളുടെ പെരുമാറ്റമാകട്ടെ, കൂടുതലൊന്നും ചേഞ്ച് ആവാതിരിക്കുക. എന്താണോ നിങ്ങൾ മുന്നുണ്ടായത് അതിനെ അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നല്ലാതെ ചേഞ്ച് ആവാൻ ശ്രമിക്കാതിരിക്കുക. 15, എഡ്യൂക്കേറ്റ് യുവർ സെൽഫ്. വിദ്യയാണ് ഏറ്റവും വലിയ ധനം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചിലവാക്കേണ്ടത് നിങ്ങളെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്യാനാണ്. സോ ഈ വീഡിയോ കാണുന്നതിൽ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ഉണ്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ നന്ദി.